Hi friends, welcome back to my channel. Russian nozzles vechittu cupcakeum cakeum okke engane decorate cheyanalladana innathe video. Njanu idu first time aanu try cheynathu. Russian nozzles pala variety designilum varunnundu. Njan ee oru anjana mathrame ippo try cheyunnullu. Appo namukku ini video start cheyyam. Adinu munpayi ente channel iduvare subscribe cheyyathavarane subscribe cheythu bell icon enable cheyya. അപ്പോൾ ഞാൻ ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയി വരും. ഫസ്റ്റ് ആയിട്ട് ഞാൻ വിപ്പിംഗ് ക്രീം എടുത്തിട്ടുണ്ട്. ക്രീം നല്ല സ്റ്റിഫ് ആയിരിക്കണം, ഇല്ലേൽ ഫ്ലവേഴ്സ് റെഡി ആയി കിട്ടൂല. പിന്നെ ഇത് നമുക്ക് ബട്ടർ ക്രീമിലും ചെയ്യാം. ബട്ടർ ക്രീം വെച്ച് ചെയ്യുമ്പോൾ ഇപ്പോൾ ഫ്ലവേഴ്സ് ഒക്കെ കുറച്ചും കൂടി പെർഫെക്റ്റ് ആയിട്ട് കിട്ടും. ഞാൻ വിപ്പിംഗ് ക്രീം വെച്ചിട്ട് എങ്ങനെ ചെയ്യാമെന്നുള്ളത് കാണിക്കാം. ക്രീം ഞാൻ വേറെ ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഇഷ്ടമുള്ള കളേഴ്സ് ആഡ് ചെയ്ത് കൊടുക്കാം. ഞാൻ ചേർത്തിട്ടുള്ള ലിക്വിഡ് കളറാണ് ഇത്. കുറച്ച് കളർ കുറവാണ്. ലിക്വിഡ് കളർ ചേർക്കുമ്പോൾ ക്രീം കുറച്ചും കൂടി ലൂസായി പോകാൻ ചാൻസ് ഉണ്ട്. അപ്പം അങ്ങനെ ലൂസ് ആവുകയാണെന്നുണ്ടെങ്കിൽ ഒന്നും കൂടി ബീറ്റർ വെച്ചിട്ട് ബീറ്റ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് കുറച്ച് ക്രീമിൽക്ക് ഗ്രീൻ കളർ ചേർത്ത് കൊടുക്കാം. ഇത് ലീഫ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമുക്ക് പൈപ്പിംഗ് സ്റ്റാർട്ട് ചെയ്യാം. കപ്പ് കേക്കൊക്കെ ഞാൻ ആദ്യമേ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ക്രീം പൈപ്പിംഗ് ബാഗിലാക്കി കൊടുക്കാം. ഞാൻ റെഡും വൈറ്റും കൂടി മിക്സ് ചെയ്തിട്ടാണ് എടുത്തിട്ടുള്ളത്. ഈ നോസിലാണ് ട്രൈ ചെയ്യാൻ പോണത്. ഫസ്റ്റായിട്ട് കേക്കിൽ കുറച്ച് ക്രീമും തേച്ചിട്ട് ഇങ്ങനെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇത് ഓപ്ഷനലാണ്, നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ചെയ്താൽ മതി. ആദ്യം ഒന്ന് പ്ലേറ്റിലൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് പിന്നെ കപ്പ് കേക്കിലാണ് ചെയ്യുന്നത്. പ്ലേറ്റിൽ ഒന്ന് രണ്ട് പ്രാവശ്യമൊക്കെ ട്രൈ ചെയ്തപ്പോൾ നല്ല റെഡിയായി വന്നിരുന്നു. അതേപോലെ തന്നെ കേക്കിൽ ചെയ്തപ്പോൾ ക്രീം കുറച്ചും കൂടെ ലൂസായിപ്പോയി, ഫ്ലവർ റെഡിയായി വന്നില്ല. അപ്പോൾ നിങ്ങളതും ഇങ്ങനെയൊക്കെ ആവുകയാണെന്നുണ്ടെങ്കിൽ, ക്രീം ലൂസ് ആവുകയാണെന്നുണ്ടെങ്കിൽ ഒന്നും കൂടെ ഒന്ന് വിപ്പ് ചെയ്യുക, പിന്നെ നോസിലൊക്കെ ഒന്ന് കഴുകി ഒന്ന് ക്ലീൻ ചെയ്തതിന് ശേഷം പിന്നെ രണ്ടാമത് ട്രൈ ചെയ്യുക. എനിക്കത് ആദ്യം അറിയാത്തതുകൊണ്ട് ഞാനത് ചെയ്തിരുന്നില്ല. അപ്പോൾ ഞാൻ വേറെ കളർ വെച്ച് ട്രൈ ചെയ്തു. പിന്നെ അടുത്തത് ഈ നോസിലാണ് ട്രൈ ചെയ്യുന്നത്. ഇതൊന്ന് പ്ലേറ്റിലൊന്ന് ട്രൈ ചെയ്തപ്പോൾ നല്ല അടിപൊളിയായിട്ട് വന്നു. ഇത് കേക്കിലും വലിയ കുഴപ്പമൊന്നുമില്ലാതെ കിട്ടിയിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്തിട്ട് ഒന്നും കൂടെ പൊന്തിച്ചു കൊടുത്താൽ മതി, വലിയ പണിയുള്ള കാര്യമൊന്നുമല്ല. ഫസ്റ്റ് ഇത് നല്ല റെഡി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി സെയിം നോസിൽ സെയിം ക്രീം വെച്ചിട്ട് അടുത്ത കപ്പ് കേക്കിൽ ചെയ്തപ്പോൾ അത് ശരിയായിട്ട് വന്നില്ല, ക്രീം ലൂസായിപ്പോയി. ബാക്കിയുള്ള കപ്പ് കേക്കിലും ഇതേപോലെ ഫ്ലവേഴ്സൊക്കെ ചെയ്തെടുക്കുന്നുണ്ട്. ചിലതൊന്നും ശരിയായിട്ടില്ല. അപ്പോൾ ഫസ്റ്റ് ട്രൈ ആയതുകൊണ്ട് ചിലത് റെഡി ആയിട്ട് വന്നിട്ടുള്ളൂ. അപ്പോൾ എല്ലാവരുടെയും ഫസ്റ്റ് ട്രൈ ഒക്കെ ഇങ്ങനെ തന്നെ ആയിരിക്കും. അപ്പോൾ അത് വിചാരിച്ചിട്ടൊന്നും ആരും ചെയ്യാതിരിക്കരുത്. നമ്മൾ ട്രൈ ചെയ്യുന്നതിനനുസരിച്ചിട്ട് പെർഫെക്റ്റ് ആയിട്ട് വരുള്ളൂ.
ഇനി ഈ നോസിൽ വെച്ചിട്ട് നമുക്കൊന്ന് ലീഫ് ചെയ്ത് കൊടുക്കാം. അതിന് ഞാൻ ഗ്രീൻ കളറാക്കിയിട്ട് ക്രീം റെഡി ആക്കി വെച്ചിട്ടുണ്ട്. ഇതുപോലെ സൈഡിലൊക്കെ ഒന്നിങ്ങനെ ലീഫ് കൊടുക്കാം. അപ്പോൾ ഞാൻ റഷ്യൻ നോസിൽ വെച്ചിട്ട് ഫ്ലവേഴ്സൊക്കെ റെഡി ആക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട കാര്യം, ഏത് ക്രീമായാലും ക്രീം നല്ല സ്റ്റിഫായിരിക്കണം. അഥവാ ഇനി ക്രീം ലൂസായി പോവുകയാണെന്നുണ്ടെങ്കിൽ ഒന്നും കൂടി വിപ്പ് ചെയ്തതിന് ശേഷം നോസിലൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് നല്ല വൃത്തിയായിട്ട് ക്ലീൻ ചെയ്തതിന് ശേഷം ട്രൈ ചെയ്താൽ നല്ല അടിപൊളിയായിട്ട് കിട്ടും. അപ്പോൾ ഇതെൻ്റെ ഫസ്റ്റ് ട്രൈ ആയിരുന്നു. ഞാൻ സെക്കൻഡായിട്ട് ഒരു കേക്കിൽ ഡെക്കറേറ്റ് ചെയ്തതും കൂടെ ഇതിൽ ചേർക്കുന്നുണ്ട്. അതിൻ്റെ പിക്ചറും കൂടെ കൊടുക്കാം. അപ്പോൾ നിങ്ങളും ഇതേപോലെ ട്രൈ ചെയ്തിട്ട് ഫസ്റ്റ് ട്രൈയിൽ റെഡി ആയി വെച്ചിട്ട് പിന്നെ ചെയ്യാതിരിക്കരുത്. എന്തായാലും ട്രൈ ചെയ്തുകൊണ്ടിരിക്കണം.